പെരുന്നാൾക്ക് ഇറച്ചി കിട്ടിയ അൽഫാം ഉണ്ടാക്കേണ്ട പരിപാടിയുണ്ട്. കഴിഞ്ഞാണ് മോചിത ഇത്തവണ സെറ്റപ്പ് ആക്കണം. ഫ്രിഡ്ജിലിരുന്നിട്ട് കല്ല് പോലെ ഒച്ചയായിട്ട് നോക്കി. തണുപ്പ് പോകാനായിട്ട് കുറച്ച് നേരം വെള്ളത്തിലിടണ്ടേ? വെള്ളത്തിലിടാം. ബീഫ് ഇത്തിരി ഹാർഡായിട്ടുള്ള ഇറച്ചി കാരണം മഞ്ഞളും ഉപ്പിട്ട് 1-2 വിസിൽ അടുപ്പിച്ചുകൊണ്ട് എടുക്കുക. പിന്നെ ഉമ്മാൻ്റെ മീൻ മസാല കൂട്ടിലേക്ക് ഇച്ചിരി ക്രഷ്ഡ് പെപ്പറും ഇച്ചിരി സ്ക്വീസ്ഡ് ലെമണും ഇട്ട് ഇറച്ചിനൊന്ന് പുതപ്പിച്ചെടുത്ത് ഇനി നേരെ കനലിലേക്ക്. ആൻഡ് നൗ വി വെയിറ്റ്. ഉച്ച മഴ ഗ്രിൽഡ് ബീഫ്. അടിപൊളി. പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. കഴിഞ്ഞ പോലെ ഇത്തവണ മുഞ്ചി. എന്നാലും അഭിത്തോടെ മൂഞ്ചി. ഭർത്താവ് സ്ട്രോങ് ആയിട്ട് വരുന്നതായിരുന്നു.